ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ നിങ്ങൾക്ക് ഒരു പേപ്പർ ക്രാഫ്റ്റ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. പൂച്ച മുഖംമൂടി, ക്യാറ്റ് മാസ്ക് ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇപ്പം ഒരു പൂച്ചയുടെ ചിത്രം ഇവിടെ വരയ്ക്കാൻ പോവുകയാണ്. ഞാൻ ഇപ്പം ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് വരച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇപ്പം ഇവിടെ ഒരു ക്യാറ്റിൻ്റെ ഷേപ്പ് വരച്ചിട്ടുണ്ട്, ഒരു സ്മൈലി ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലപോലെ വ്യക്തമാവുന്നുണ്ടോ? അതാണ്ട് ചെറുതാണ്ട് തെളിഞ്ഞിട്ടില്ല. അപ്പം ഇപ്പം നല്ലപോലെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ ഒരു ക്യാറ്റിൻ്റെ ഷേപ്പിലെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ചെവിയെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ കണ്ണ് സിസേഴ്സ് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ ഒരു ചെറിയ ഹോൾ ഇട്ടെടുക്കുക. നമ്മൾ ഇതേപോലെ എങ്ങനെയെങ്കിലും സൈഡിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ തട്ടിയെടുക്കും. ഒരു കണ്ണ് ഞാനിപ്പം എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കണ്ണ് അതേപോലെ ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റ് അളവിന് നമ്മൾ വേണമെങ്കിൽ അളവിനൊക്കെ ചെയ്യാം. തെച്ചിക്കൂടെ വേണമെങ്കിൽ അത് കുറച്ച് കറക്റ്റ് അളവിന് ചെയ്തു. ഇപ്പം ചെയ്തത് കറക്റ്റ് ആയിരിക്കും തോന്നുന്നു. നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഒരു ഹോളിട്ട് സൈഡിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കും. അപ്പം നമ്മുടെ ക്യാറ്റ് റെഡിയായി. ഇനി കുറച്ചും കൂടെ ജോലികളുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. അതിന് വേണ്ടിയിലേക്ക് മനസ്സിലെടുത്ത് കാണിച്ചു തരാം. അപ്പം ഇനി നമ്മൾ ഇതിൽ ബ്ലാക്ക് കളർ വെച്ച് വരയ്ക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇവിടെ ലൂസാറിൻ്റെ സൂപ്പർ ചിസലിൻ്റെ മാർക്കറാണ് എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ. അപ്പം ഞാൻ ഇത് വെച്ച് ഇതിൻ്റെ കണ്ണൊക്കെ ഒന്ന് കളർ ചെയ്യാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ചുറ്റും കണ്ണ് എഴുതിയതുപോലെ ഒന്ന് ലൈറ്റായിട്ട് എഴുതി. ഇനി മൂക്ക് ഞാൻ നല്ലതുപോലെ ബ്ലാക്ക് കളർ വെച്ച് നല്ലപോലെ കളർ ചെയ്തെടുക്കാം. ഓക്കെ. പിന്നെ മൂക്ക്, വാ, മീശ, പിന്നെ സൈഡെല്ലാം ഞാൻ ഒന്ന് ബ്ലാക്ക് കളർ വെച്ചൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിവിടെ 2 ഹോളിട്ട് നിങ്ങൾക്ക് വള്ളിയിട്ട് റെഡിയാക്കാം. അതിനെ പിന്നീട് ചെയ്തോളാം. അപ്പം നിങ്ങൾക്ക്
മാസ്ക് ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെടാൻ തോന്നുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ നിൽക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടേക്ക് കെയർ. ബൈ ബൈ.